गुड ईवनिंग इंस्पायर टेक्निकल पीएससी कैमको एआई नाम प्रिपेयर पढ़ना तुरंत कई अब सेशन ऑटोमोबाइल सेशन इन नाम अब इन ना क्लास नाम सिलबस क्यों डिस्कस अब ऐवर इंस्पायर टेक्निकल पीएससी कैमको एआई कोर्स स्वागत अब नाम कैमको एआई एंगेयाणु नाम ओवरव्यू आदमी कैमको अलग कैमको एआई जॉब अलग वेकन्सी वरुद सिलबस नाम पढ़ा पढ़ा ई क्यों इन नाम चर्चा ओके अब डाउट क्यों चाटिल वह चोदिक इलेंगे नम्बर ग्रूप नमक क्वस्टन अब पीड़ा आंसर चाटिल चो चुम इन पेटाने मरुपी लाइम इन अड़ दस मरुपी लोपम इन कूड़े नाम इन मॉक टेस्ट सीरिस्ट इंपेन अदर्स आल्क मॉक टेस्ट अणलिमिट एत्र अणलिमिटडिकान ऑप्शन कूड़ी नमें अब अब यूटिलइस अब मक्सीम क्वस्टन न पिचयपा ऐर पी एस सी एक्साम नाम कंसप्त कुछ मनस और सब्जक्ट मनसस्टन एने वो पढ़ी ऐसी पी एस सी एक्सामे विजय एत्रोम क्वस्टन कूड़ल कई नामकोटि बैच अब मेकानिकल लक्च बैच अब पोडी लक्च एल एस जी डी तेर्ड ग्रेड ओवर्सियर इन के डब्ल्यू ऑपरेटर इनर्स नाम मॉक टेस्ट कम क्वस्टन पिचयपा ऐटो इंपॉर्ट नाम विजय उपाकान ऐटो इंपॉर्ट क्यों क्वस्टन पिचयपय परशील एत्रोम का कुरे क्यों पढ़ु आ पढ़ क्यों नमुक चोद ए चोद अगर चोदे आंसर इधर नाम ऐटो इंपॉर्ट पढ़ी ईर सेशन नाम उद्देशिक मॉक टेस्ट उद्देशिक अब अद्कूं यूटिलइस अब नमुक नोट क्यों ना आप वह नी संशय क्यों तीर्क इन इंटे लाइव क्लास रेकॉर्ड क्लास इन निपिल अवेलेबल अब इन क्लास अड़ दस एक्सेसिबल अब अगर आ्लास अणलिमिटडे समय वे का नमुक वीडियो नम्बे धीचरा कैमको एर अदाय एक्सट्रा ऑर्डिनरी गेस्ट डेटे ना कैटगरी नंबर 502/2019 नाम ऐसी कैमको एआई वि केरल अग्रो मिशनरी कॉर्पोरेशन के लिए लाभ प्रवर्तिपोरेशन केरल अग्रो मिशनरी कॉर्पोरेशन अब अल्ड असिस्टेंट इंजीनियर तस्तिकेन विद अब नेम ऑफ द पोस्ट असिस्टेंट इंजीनियर एई इन स्केल ऑफ पे वह ₹20,740 रूप मुदल ₹36,140 स्केल ऑफ पे वह इन वेकन्सी ना वे अब ई स्केल ऑफ पे अलग ना वेकन्स कहट कम स्केल ऑफ प्ले सॉरी स्केल ऑफ पे नमुक पर एस्टिटे आद्य रु वर्ष ट्रेनिंग पीरियड अदायद इवे पोस्टिंग ट्रेनी इंजीनियर्सिंग ट्रेनी असिस्टेंट इंजीनियर्सिंग ई रु वर्ष ट्रेनिंग शेष नमुक इतना नमें जोब असिस्टेंट इंजीनियर मार्द अब ई ट्रेनी इंजीनियर वेजस स्केल ऑफ पे ₹20,740 मुदल ₹36,140 साधारण नोक तौर और इंजीनियर एल्ला सालरी अलो रेजलो अगर रीसन इन रु वर्ष ट्रेनिंग रु वर्ष तुशा नमुक एंजीयर स्केल ना ओके अब ई रु वर्ष कहय ना कई ऐसा ₹50,000 मुदल ₹60,000 वे साली रेजिले रु वर्ष नाम रर्ष मूा वर्ष तुट ना जॉइन डेट मुदल रु वर्ष ट्रेनिंग अंतर वर्षते प्रमोशन पीरियड कूड़ी इवे पर
ഓക്കെ, ഇപ്പൊ നമ്പർ ഓഫ് വേക്കൻസി പറഞ്ഞിരിക്കുന്നത് 4 വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ 4 വേക്കൻസി സാധാരണ നമുക്ക് എല്ലാം അറിയാം, സാധാരണ ഇങ്ങനെയുള്ള ഈ 4 വേക്കൻസി കാണുമ്പോൾ 4 എണ്ണല്ലേ ഉള്ളൂ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരാറുണ്ട്. കഴിഞ്ഞ ഈ പറയുന്ന കേരള അഗ്രോ മിഷണറി കോർപ്പറേഷന്റെ ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്നുള്ള ഒരു പോസ്റ്റ് വിളിച്ചിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസം ആയിട്ടുള്ളൂ റാങ്ക് ലിസ്റ്റ് വന്നിട്ട്. ആ വിളിക്കുന്ന സമയത്ത് അതിനകത്തുണ്ടായിരുന്ന ഒഴിവുകൾ 4 ഒഴിവുകളാണ് അതിലുണ്ടായിരുന്നത്. അതായത് 2019 തന്നെയാണ് വിളിച്ചത്. 2019 വിളിച്ച് എക്സാം കഴിഞ്ഞു. ഈ കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുന്നെയാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ഈ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിൽ 4 വേക്കൻസിയായിട്ട് വിളിച്ചിരുന്ന എക്സാമിന് ഇപ്പോ ഫസ്റ്റ് അഡ്വൈസ് പോയി കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് അഡ്വൈസ് പോയി ആ ആളുകളെല്ലാം ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ആ ഫസ്റ്റ് അഡ്വൈസിൽ ഇപ്പോ 18 അഡ്വൈസ് ആണ് ഒരുമിച്ച് പോയിരിക്കുന്നത്. 4 വേക്കൻസി വിളിച്ച പോസ്റ്റിലേക്ക് 18 അഡ്വൈസുകൾ ഒരുമിച്ച് പോയി. ഈ റാങ്ക് ലിസ്റ്റ് വന്നപ്പോഴുള്ള ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, റാങ്ക് ലിസ്റ്റ് വന്ന ഉടനെ തന്നെ അതിൽ 3 ആളുകൾ റീപ്ലേസ്മെന്റ് കൊടുക്കും. അതായത് അവർക്ക് ജോലി ആവശ്യമില്ല, മറ്റ് ജോലികൾ അവർ ജോയിൻ ചെയ്യുന്നുള്ളത് അവർക്ക് വേണ്ട എന്നുള്ള രീതിയിൽ 3 ആളുകൾ ആ റാങ്ക് ലിസ്റ്റ് തന്നെ വന്നപ്പോ തന്നെ 3 ആളുകൾ കൊടുത്തു. ഇനി ഇപ്പൊ 18 ആളുകൾക്ക് ഇത് പോയതെങ്കിലും, അതായത് അഡ്വൈസ് പോയതെങ്കിലും, ഇതുവരെ ജോയിൻ ചെയ്തത് 16 ആളുകളെ ജോയിൻ ചെയ്തിട്ടുള്ളൂ. ആ 16, അപ്പൊ ആദ്യം കൊടുത്ത റീഇംപ്ലേസ്മെന്റ് ചെയ്ത് കൊടുത്ത 3 ആളുകൾ ഒഴിവാക്കിയിട്ടാണ് വീണ്ടും പോയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പോയതിൽ വീണ്ടും 16 ആളുകളെ ഇതുവരെ ജോയിൻ ചെയ്തു. ഇപ്പൊ തന്നെ അതേപ്പോ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 5 ആളുകൾ അതിനകത്ത് ജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ളത് കാണാൻ പറ്റും. കാരണം ഒന്നാമത്തെ കാരണം ഇതൊരു കോർപ്പറേഷനാണ്, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് അല്ല എന്നുള്ളൊരു ഇതുണ്ട്. രണ്ടാമത്തെ കാരണം ഇതിൽ 2 വർഷത്തെ ട്രെയിനിങ് എന്നുള്ളൊരു ചിന്താഗതിയും എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഇതിന്റെ അടുത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇതിന് 5 യൂണിറ്റുകളാണ് കേരള അഗ്രോ മിഷണറി കോർപ്പറേഷന് ഉള്ളത്. അതായത് 5 സ്ഥലങ്ങളാണ് നമുക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങൾ. ഇനി എന്താണ് കേരള അഗ്രോ മിഷണറി കോർപ്പറേഷൻ? കേരള ഗവൺമെന്റ് അതായത് കൃഷി വകുപ്പിന്റെ കീഴിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിനും കൂടി ഒരു ഉണ്ടായിരുന്ന കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ ലിമിറ്റഡ്, അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ കീഴിലായിരുന്നു കേരള അഗ്രോ മിഷണറി എന്നുള്ള ഇതുണ്ടായിരുന്നത്. അതായത് മാനുഫാക്ചറിങ് ചെയ്യാൻ വേണ്ടി അഗ്രികൾച്ചർ എക്യുപ്മെന്റ്സ് ആയിട്ടുള്ള ട്രാക്ടർ, ടില്ലർ, അങ്ങനെയുള്ള വീഡർ, അങ്ങനെ പോലുള്ള അഗ്രികൾച്ചർ എക്യുപ്മെന്റ്സ് മാനുഫാക്ചർ ചെയ്യുന്നു. പമ്പ്, ഡീസൽ പമ്പുകൾ, അതായത് വാട്ടർ പമ്പുകൾ, ഡീസൽ എഞ്ചിനിൽ അല്ലെങ്കിൽ പെട്രോൾ എഞ്ചിനിൽ ഡീസൽ പമ്പുകൾ, ബുഷ് കട്ടറുകൾ, ഇങ്ങനെയുള്ള അഗ്രികൾച്ചർ എക്യുപ്മെന്റ്സുകൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു യൂണിറ്റ് ആയിട്ടാണ് കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷന്റെ കീഴിൽ 1973 ഇതിനെ സ്ഥാപിച്ചത്. അത് കേരളത്തിന്റെ, അതായത് കേരള ഗവൺമെന്റിന്റെ അണ്ടർടേക്കിങ്ങിലാണ് ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇതിന്റെ വളർച്ചയുടെ പാതയിൽ ഇതിനെ എന്ത് ചെയ്തു, കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി മാനുഫാക്ചറിംഗ് യൂണിറ്റിനെ കാംകോ എന്നുള്ള പേര് കൊടുത്ത് മാറ്റിയെടുത്തു. അതാണ് കേരള അഗ്രോ മെഷീനറി കോർപ്പറേഷൻ ലിമിറ്റഡ്. ഇതിന്റെ ആദ്യത്തെ യൂണിറ്റ് ഉണ്ടായിരുന്നത് നമ്മുടെ അത്താണി എന്നുള്ള സ്ഥലത്താണ്, എറണാകുളം ഡിസ്ട്രിക്റ്റിലെ. അതിനുശേഷം എറണാകുളം ഡിസ്ട്രിക്റ്റ് തന്നെയുള്ള മാള, കളമശ്ശേരി, ഇങ്ങനെ 3 യൂണിറ്റുകൾ, അതായത് 3 പ്ലാന്റുകൾ നമുക്ക് എവിടെ അഗ്രോ മെഷീനറി കോർപ്പറേഷന് കേരളത്തിലുണ്ട്, സോറി എറണാകുളം ഡിസ്ട്രിക്റ്റിലുണ്ട്. അതിനുശേഷം ഒരെണ്ണം ഉള്ളത് തൃശൂർ ഡിസ്ട്രിക്റ്റിലെ മാളയിലും എറണാകുളം ഡിസ്ട്രിക്റ്റിലെ കളമശ്ശേരി, അത്താണി, അതുപോലെ തന്നെ തൃശൂർ ഡിസ്ട്രിക്റ്റിലെ മാളയില് കളമശ്ശേരിയുണ്ട്, അതുപോലെ അത്താണിയുണ്ട്, പിന്നെ ഒരു ഇതും കൂടി വിട്ടുപോയി, പേര് ഞാൻ വിട്ടുപോയി, ഞാൻ ഓർക്കുമ്പോൾ പറയാം. ഓക്കെ, അങ്ങനെ 3 എണ്ണം അവിടെയുണ്ട്. 1 എണ്ണം ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ വലിയ വിളിച്ച സ്ഥലത്ത് ഒരു പുതിയ പ്ലാന്റ് വന്നിട്ടുണ്ട്. അതിന് മുന്നേ പാലക്കാട് ഡിസ്ട്രിക്റ്റിലും ഒരു പ്ലാന്റ്. അപ്പൊ മൊത്തം 3 ഡിസ്ട്രിക്റ്റിലായിട്ടാണ് പ്ലാന്റുകൾ ഉള്ളത്. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ 3 എണ്ണം, തൃശൂർ ഡിസ്ട്രിക്റ്റിൽ 1 എണ്ണം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ 1 എണ്ണം, അതുപോലെ തന്നെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ 1 എണ്ണം. അപ്പൊ ഇതാണ് പ്ലാന്റുകൾ. അപ്പൊ നമ്മുടെ ജോലി സാധ്യത എന്ന് പറയുന്നത് ഈ 5 പ്ലാന്റുകളിൽ മാത്രമായിരിക്കും. ഇനി നിലവിൽ പ്ലാന്റുകൾ ഡെവലപ്പ് ചെയ്യുകയോ കാര്യങ്ങളോ ചെയ്താൽ മാത്രമേ അതാത് ജില്ലകളിലേക്ക് നമുക്ക് ജോലിക്കുള്ള പ്രമോഷന് സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറെ ആളുകൾ സ്വന്തം നാട്ടിൽ അല്ലെങ്കിൽ സ്വന്തം ജില്ലയിൽ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള കാരണത്താൽ ചിലപ്പോൾ ഇതൊന്ന് വിട്ടു നിൽക്കാനുള്ള സാധ്യത. അപ്പൊ അങ്ങനെ അത് കാരണം അവർക്ക് വേറെ ജോലി ലഭിക്കുകയാണെങ്കിൽ ഇതിന്ന് വിട്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ NJD കാര്യങ്ങൾ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ലിസ്റ്റ് ആയിരിക്കും ഏതെന്ന് പറയുന്നത് കാംകോയിലെ AE ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റുകളും കാര്യങ്ങളും ഒന്ന് നോക്കാം. കഴിഞ്ഞതിന് മുന്നേ നടന്ന എക്സാമുകൾ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പൊ ഇതിനകത്ത് നേരത്തെ ഞാൻ പറഞ്ഞതാണത് ഓൾറെഡി മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഇത് എക്സാമിന്റെ ഒപ്പം തന്നെ ഇതിന് എന്തുകൂടി ഉണ്ടാവും, ഇന്റർവ്യൂ കൂടി ഉണ്ടാവും.
ഇന്റർവ്യൂവും എക്സാമിന്റെയും കൂടി വിലയിരുത്തലാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. ആദ്യത്തെ രണ്ട് വർഷം ട്രെയിനിങ് പീരീഡ് ആണ്, ആ സമയത്ത് കൺസോളിഡേറ്റ് വേജസ് ആണ് കൊടുക്കുക. ആ കൺസോളിഡേറ്റ് വേജസിന്റെ സ്കെയിൽ ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒറിജിനൽ സ്കെയിൽ അതല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഈ ഇത് പ്രൊബോഷൻ 1 ഇയറിന് പ്രൊബോഷൻ പീരീഡ് ഉണ്ടാവുന്നതും ഓർത്ത് വെക്കുക. ഇനി കഴിഞ്ഞ വർഷത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ കേരള ഈ കാൻകോവിന്റെ കാറ്റഗറി നമ്പർ 382/2010 നടന്ന ഒരു എക്സാം ഉണ്ട്. അതായത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇതിന് മുന്നേ നടന്ന എക്സാമാണ്, തൊട്ട് മുന്നേ നടന്ന എക്സാം. ആ എക്സാമില് അന്ന് 31 കഴിഞ്ഞ പ്രാവശ്യം ടോട്ടൽ അഡ്വൈസ് പോയത്. 31 അഡ്വൈസുകൾ ടോട്ടൽ ഇതിനകത്ത് നിന്ന് പോയിട്ടുണ്ട്. 31 അഡ്വൈസുകൾ ടോട്ടൽ പോയിട്ടുണ്ടെന്ന് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ 31 അഡ്വൈസുകൾ ടോട്ടൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ അവസാനത്തെ അഡ്വൈസ് 20/2/2018 അതായത് 2018 തുടക്കത്തിലാണ്. 2018, 2019, 2020, 2021 ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്കും 2021 ലാസ്റ്റ് അല്ലെങ്കിൽ 2022 തുടക്കാവുന്ന വിളിക്കാം. അങ്ങനെ 4 വർഷത്തെ വേക്കൻസികൾ ഇപ്പോൾ തന്നെ അവിടെ ഉണ്ടാവും. 4 വർഷത്തിന് കൊണ്ടുള്ള വേക്കൻസികൾ. ഓക്കെ, അപ്പൊ ആ ലിസ്റ്റിൽ കയറിയ, അതായത് ഈ 2010 അതായത് 382/2010 എന്നുള്ള ലിസ്റ്റ് പ്രകാരം കയറിയ ആളുകൾക്കൊക്കെ ഇപ്പൊ നിലവിലുള്ള ആളുകൾക്കൊക്കെ പ്രൊമോഷൻ ആവേണ്ട സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ പ്രൊമോഷൻ വേക്കൻസി കൂടി നമുക്ക് ഇതിനകത്ത് മുൻകൂട്ടി കാണാൻ പറ്റും. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം OC-യില് 21 പോയത്. 21 വരെയുള്ളതാണ് OC പോയത്. ഈഴവ പോയത് 23-ആണ് ഈഴവേന്റെ പോയത്. അങ്ങനെ അതുപോലെ തന്നെ മുസ്ലിം ആയിട്ട് അവസാനം പോയത് 43-ആണ്. LC പോയത് ആയിട്ട് അവസാനം പോയത് 39-ആണ്. OBC സപ്ലി ലിസ്റ്റിൽ നിന്ന് 2-ആളാണ് അവസാനമായിട്ട് പോയത്. അപ്പൊ എന്തുകൊണ്ട് നോക്കണേ, ഈ കഴിഞ്ഞ ലിസ്റ്റിൽ ഇതിലാകെ 44 മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. 44 31 അഡ്വൈസുകൾ ഇതിനകത്ത് നിന്ന് പോയിട്ടുണ്ട്. 44 മെയിൻ ലിസ്റ്റിൽ നിന്ന് 31 അഡ്വൈസ് ഇതിനകത്ത് പോയിട്ടുണ്ട് എന്ന് ഓർത്ത് വയ്ക്കുക. അതിന് ആ സമയത്തുള്ള ഒരു പേ സ്കെയിൽ ആ സമയത്ത് 11,910 to 19,350 രൂപയായിരുന്നു ആ സമയത്ത് വിളിച്ചപ്പോൾ ഉണ്ടായിരുന്ന പേ സ്കെയിൽ എന്ന് ഓർത്ത് വയ്ക്കുക. ഇപ്പൊ ആ പേ സ്കെയിൽ മാറിയിട്ട് കൺസോൾട്ടേറ്റഡ് അതായത് ഈ ട്രെയിനീസിനുള്ള പേ സ്കെയിൽ ഇപ്പം മാറിയിട്ടുണ്ട്. അപ്പം 382 ആ സമയത്ത് ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ആ എക്സാമില് 1 റാങ്ക് നേടിയത് ജിജീഷ് മോൻ എന്നുള്ള ആളാണ്. ജിജീഷ് മോൻ 1 റാങ്ക്. അദ്ദേഹത്തിന് നേടിയ മാർക്ക് 40.67 പ്ലസ് 12 അദ്ദേഹത്തിന് ഇന്റർവ്യൂവിലും കൂടി ലഭിച്ചു. അങ്ങനെ ആകെ 52.67 അതായത് 52.67 ഫസ്റ്റ് റാങ്ക് കാരനാണ് ലഭിച്ചതെന്ന് ഓർത്ത് വയ്ക്കുക. 52.67 ഫസ്റ്റ് റാങ്ക് കാരന് ലഭിച്ചത്. അതിന്റെ കട്ട് ഓഫ് മാർക്ക് വന്നിരുന്നത് 28.33 അതിന്റെ കട്ട് ഓഫ് മാർക്ക് എന്നും കൂടി ഓർത്ത് വയ്ക്കുക. അപ്പൊ വളരെ കുറഞ്ഞ കട്ട് ഓഫിൽ നടന്ന ഒരു എക്സാം ആയിരുന്നു ഇത്. ഇതിന്റെ കൂടെ ഈ കട്ട് ഓഫ് മാർക്കിൽ ഇന്റർവ്യൂവിന്റെ മാർക്ക് ഇൻക്ലൂഡഡ് അല്ല. ഇൻക്ലൂഡഡ് അവസാനം ആ കയറിയ ആൾക്ക് 28.33 പ്ലസ് അയാളുടെ ഇന്റർവ്യൂവിന്റെ മാർക്കും കൂടി ഉണ്ട് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അതൊരു 10 അദ്ദേഹത്തിന് കിട്ടിയെന്ന് ഞാൻ ഓർക്കുന്നു. 10 അങ്ങനെ വരുമ്പോൾ 38.33 അദ്ദേഹത്തിന്റെ മാർക്ക്. ഏറ്റവും അവസാനം ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആളുടെ മാർക്ക് 38.33 കട്ട് ഓഫ് മാർക്ക്. ലിസ്റ്റിൽ വരാനും വേണ്ടിയിരുന്ന മാർക്ക് 28.33 ഓർത്ത് വയ്ക്കുക. ടോട്ടൽ 44 അതിനകത്ത് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് എന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ ഇന്ന് എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള ഒരു ലിസ്റ്റ് ആയിട്ടാണ് ഇതിനെ കാണേണ്ടത്. സാധാരണ ആളുകൾ വലിയ കൊട്ടി ഘോഷിക്കുക, എന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, വലിയ രീതിയിൽ കൊട്ടി ഘോഷിക്കാതെ നടത്തപ്പെടുന്ന എക്സാമുകളിൽ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും റാങ്ക് ലിസ്റ്റിൽ വരാനും ജോലി ലഭിക്കാനും ഏറ്റവും എളുപ്പമുള്ളത് കാര്യങ്ങൾ. നമ്മൾ കൊട്ടി ഘോഷിച്ച് നടത്തുന്ന എക്സാമുകളിൽ കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇതിൽ ആളുകൾ പിന്നോട്ട് പോകാനുള്ള കാരണങ്ങൾ ഇനി ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞിട്ട്. 1, ഇതിന്റെ സിലബസ് തന്നെയാണ്. 2 എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇതൊരു കോർപ്പറേഷനാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് നമ്മുടെ സ്വന്തം സ്ഥലത്ത് അല്ലെങ്കിൽ അടുത്തൊരു സ്ഥലത്തേക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇതാകെ 5 ഉള്ളൂ. കേരളത്തിൽ ഇതിന്റെ ഒരു ഒരു ഇത് നോക്കിയാൽ ഏകദേശം 567 അടുത്ത് ആളുകളാണ് ഇതിനകത്ത് പെർമനന്റ് എംപ്ലോയീസ് ആയിട്ടുള്ളത് ആകെ ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥാപനമായതുകൊണ്ട് തന്നെ ഇതിനകത്ത് ജോലി
അതായത് സ്വന്തം നാട്ടിലേക്ക് വന്ന് ജോലി ചെയ്യാൻ അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ നിന്ന് ജോലി ചെയ്യാനുള്ള സാധ്യത വിരളമായിരിക്കും. ഇത് ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ആളുകളെ ഇതിനകത്തേക്ക് പുറകോട്ടടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആളുകളുടെ ഒരു തെറ്റിദ്ധാരണ ഏതാണ്, ഈ പറഞ്ഞ പേ സ്കെയിലിന്റെ കാര്യത്തിൽ തെറ്റിദ്ധാരണ, അത് ഇതാണെന്ന് ക്ലിയർ ആയെന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്തൊരു കാര്യമുള്ളത് ഇതിന്റെ പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഇതൊരു മാനുഫാക്ചറിങ് കമ്പനിയാണ്, മാനുഫാക്ചറിങ് കമ്പനിയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കേരള ഗവൺമെന്റിന്റെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് കൃഷി വകുപ്പിന്റെ കീഴിലാണ് ഈ അഗ്രോ മിഷണറി കോർപ്പറേഷൻ വരുന്നത്. അപ്പോ അവിടെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു മാനുഫാക്ചറിങ് കമ്പനിയിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് അവൈലബിൾ ആണോ ആ ഫെസിലിറ്റീസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതായത് നിങ്ങളുടെ ജോലി സമയം എന്ന് പറയുന്നത് 9 മണി മുതൽ 5 മണി വരെയാണ്, 9 മണി മുതൽ 5 മണി വരെയാണ് നിങ്ങളുടെ ജോലി സമയം എന്നുള്ളത്. ഇവിടെ നമുക്ക് ക്യാൻറ്റീൻ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഒരു മാസത്തെ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ചെലവ് 250 രൂപയേ ഉള്ളൂ. ഒരു മാസത്തെ നമ്മുടെ ഭക്ഷണത്തിന്റെ ചെലവ് 250 രൂപയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി ഇത് അതുപോലെ തന്നെ ഇതിനകത്ത് മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ഒക്കെ നിങ്ങൾക്ക് ഒരു മെഡിക്കൽ ഹോസ്പിറ്റൽ കേസൊക്കെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഫുൾ എമൗണ്ട് റീഇംബേഴ്സ്മെന്റ് ആയിട്ട് കിട്ടും. അപ്പൊ ഡിപ്പാർട്ട്മെന്റുകളൊന്നും കിട്ടാത്ത ചില ബെനിഫിറ്റുകളാണ് ഇതെല്ലാം. കാരണം ഇപ്പോൾ ഒരു ഡിപ്പാർട്ട്മെന്റ് ജോബിൽ കയറി നമുക്ക് ഫുഡോ കാര്യങ്ങളോ അങ്ങനെയുള്ളൊന്നുമില്ല. ഇത് നിങ്ങളുടെ ഒരു മാസത്തെ മുഴുവൻ ഫുഡിനും ആകെ നിങ്ങൾക്ക് 250 രൂപയുടെ ചെലവേ വരുന്നുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് അടക്കം ഉള്ള ഫുഡിന് നിങ്ങൾക്ക് 250 രൂപയുടെ ചെലവ് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ കിട്ടുന്ന വരുമാനത്തിൽ ആ വരുമാനം വലിയ ചെലവ് പോവാതെ നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ മറ്റുള്ള ഒരു മാനുഫാക്ചറിങ് കമ്പനി ആയതുകൊണ്ട് തന്നെ ഗവൺമെന്റ് സെക്യൂർ ജോബ് ആയതുകൊണ്ട് തന്നെ ഒരു മാനുഫാക്ചറിങ് ഇപ്പോൾ ഒരു മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ എന്താ പറയുക അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ഒരു മാനുഫാക്ചറിങ് കമ്പനി ജോലി ചെയ്യണം, ഗവൺമെന്റ് ഒരു പെർമനന്റ് അതായത് ഒരു പെർമനന്റ് ജോബ് പോലെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു പോസ്റ്റാണ് ഏതെന്ന് പറയുന്നത് ഈ കാംകോ ടെക് ഈ സോറി കാംകോ AE എന്ന് പറയുന്ന പോസ്റ്റ്. ഓക്കെ, അപ്പൊ ഏകദേശം ഒരു ഔട്ട്ലൈൻ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത് നമുക്ക് ഇതിന്റെ സിലബസ് ഒന്ന് ഡിസ്കസ് ചെയ്യാണ്. സിലബസ് നമ്മൾ നോക്കുന്ന സമയത്ത് സിലബസിനകത്ത് ഇതിനകത്ത് പാർട്ട് വൺ മെക്കാനിക്കൽ സിലബസ് 4 പാർട്ടുകളായിട്ടാണുള്ളത്. 1 മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, 2 ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, 3 ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, 4th ആണ് ഇത് അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഈ 4 സ്ട്രീമിൽ പഠിച്ച ആളുകൾക്കും ബിടെക് വിദ്യാഭ്യാസം യോഗ്യതയുള്ള ഈ 4 സ്ട്രീമിലുള്ള ആളുകൾക്കും ഇതിനുവേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഈ 4 സ്ട്രീമിലുള്ള ആളുകളും ഒരുമിച്ച് എഴുതുന്ന എക്സാം ആയതുകൊണ്ട് വലിയ ടൈറ്റ് ക്വസ്റ്റ്യനുകളൊക്കെ വരാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കട്ട് ഓഫ് വളരെ കുറയുന്നത്. അപ്പൊ ഇത്രയും സിലബസ് ഉള്ളതുകൊണ്ടല്ലോ അതുകൊണ്ട് ഇതെങ്ങനെ പഠിച്ചു തീർക്കുന്നുള്ള ചിന്ത വേണ്ട. കാരണം സിലബസ് ഇത്രയും ഉണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള കട്ട് ഓഫ് മാർക്ക് അത്രയും കുറവായിരിക്കും. അപ്പൊ കുറഞ്ഞ് ഒന്ന് ടച്ച് ചെയ്ത് പോയാൽ തന്നെ നമുക്ക് ഏകദേശം കവർ ചെയ്യാൻ പറ്റി. ഒന്ന് കവർ ചെയ്ത് പോയാൽ ജസ്റ്റ് ടച്ച് ചെയ്ത് അങ്ങനെ ഡീപ്പിലേക്ക് വലിയ കാര്യമായിട്ടൊന്നും പോകണ്ട. അല്ലാതെ തന്നെ നമുക്കിത് എഴുതിയെടുക്കാൻ പറ്റിയ ഈ ഒരു സിലബസ് കണ്ട് പല ആളുകളും പുറകോട്ട് പോകാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പല ആളുകളും ഇതിന്റെ പുറകോട്ട് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്തൊക്കെയാണ് നമുക്ക് നോക്കേണ്ടത് പഠിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. ബേസിക് കൺസെപ്റ്റ് ആൻഡ് ഡെഫിനിഷൻസ്, ഗ്യാസ് ലോകൾ, സ്പെസിഫിക് ഹീറ്റ്, യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റ്, ഐസോതെർമൽ, അഡയബാറ്റിക് ആൻഡ് പോളിട്രോഫിക് പ്രോസസ്സുകൾ, വർക്ക് ഡൺ, ഹീറ്റ് ട്രാൻസ്ഫേർഡ്, ഇന്റേർണൽ എനർജി ആൻഡ് എൻട്രോപ്പി, ബേസിക് ലോ ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ, പിന്നെ ഫ്യൂറിയസ് ലോ ഓഫ് ഹീറ്റ് കണ്ടക്ഷൻ, ന്യൂട്ടൺസ് ലോ ഓഫ് കൂളിംഗ്, സ്റ്റെഫൻ ബോൾട്സ്മാൻസ് ലോ, എയർ കണ്ടീഷനിങ് സിസ്റ്റം, കൺസെപ്റ്റ് ഓഫ് എയർ കണ്ടീഷനിങ്, സൈക്കോമെട്രിക് പ്രോപ്പർട്ടീസ്, റെഫ്രിജറേഷൻ, യൂണിറ്റ് ഓഫ് റെഫ്രിജറേഷൻ, COP, പവർ ട്രാൻസ്മിഷൻ എലമെന്റ്, ബെൽറ്റ് ഡ്രൈവ്, വെലോസിറ്റി റേഷ്യോ ആൻഡ് ഓഫ് ബെൽറ്റ് ഡ്രൈവ്, ലെങ്ത് ഓഫ് ബെൽറ്റ്, സ്ലിപ്പ് ഇൻ ബെൽറ്റ്, പവർ ട്രാൻസ്മിറ്റഡ്, റേഷ്യോ ഓഫ് ടെൻഷൻസ്, റോപ്പ് ഡ്രൈവ്, ചെയിൻ ഡ്രൈവ് ആൻഡ് ഗിയർ ഡ്രൈവ്, ടൈപ്സ് ഓഫ് ഗിയർ ട്രെയിൻസ്, ക്ലാസിഫിക്കേഷൻ ഓഫ് ഹൈഡ്രോളിക് ടർബൈൻസ്, ടൈപ്സ് ഓഫ് ഹൈഡ്രോളിക് ടർബൈൻസ്, ഡ്രാഫ്റ്റ് ട്യൂബ്, കാവിറ്റേഷൻ, സെലക്ഷൻ ഓഫ് ഹൈഡ്രോളിക് ടർബൈൻസ്, ക്ലാസിഫിക്കേഷൻ ഓഫ് പമ്പ്, പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് ആൻഡ് റോട്ടോ ഡൈനാമിക് പമ്പ്സ്, സ്റ്റീം ടർബൈൻസ്, ക്ലാസിഫിക്കേഷൻ ഓഫ് സ്റ്റീം ടർബൈൻസ്, ബേസിക് കൺസെപ്റ്റ് ഓഫ് CNC, CAD, CAM ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ. ഇത് ഇത്രയും ഡീപ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഇതിന്റെ ഡീപ്പിലേക്ക് പോകേണ്ട, ജസ്റ്റ് ബേസ് മാത്രം ഒന്ന് അറിഞ്ഞു പോയാൽ മാത്രം മതി. കാരണം ഇത് 4 സ്ട്രീമിലുള്ള ആളുകൾ ഒരുമിച്ച് എഴുതുന്ന എക്സാം ആയതുകൊണ്ട് ഡീപ്പിലേക്ക് ഒരിക്കലും ഇതിന്റെ എക്സാം എന്താ പറയുക പോകാൻ സാധ്യത വളരെ വിരളമാണ്. ഓക്കെ, ഇനി അഥവാ പോയാൽ തന്നെ ഈ പറഞ്ഞ എല്ലാവരും ഇതിന്റെ ഈ 4 സ്ട്രീമും ഒരേപോലെ അത്രയും ഡെപ്തിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരാളെ കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഇതിന്റെ കട്ട് ഓഫ് മാർക്കും കുറവായിരിക്കും എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അടുത്തത് ഇനി ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് സെക്കൻഡ് പാർട്ട്, പാർട്ട് 2, ഓട്ടോമൊബൈൽ സൈക്കിൾസ്, ഓട്ടോ സൈക്കിള്, ഡീസൽ സൈക്കിള്, അതിൽ തന്നെ എയർ സ്റ്റാൻഡേർഡ് എഫിഷ്യൻസി, IC എഞ്ചിന്,
ക്ലാസിഫിക്കേഷൻ ഓഫ് ഐ സി എഞ്ചിൻ, ഡിഫറെന്റ് പാർട്സ് ഓഫ് ഐ സി എഞ്ചിൻ, വർക്കിംഗ് ഓഫ് ടു സ്ട്രോക്ക് ആൻഡ് ഫോർ സ്ട്രോക്ക് എഞ്ചിന്, പെട്രോൾ ആൻഡ് ഡീസൽ എഞ്ചിൻ, എയർ ഇൻടേക്ക് സിസ്റ്റം, എക്സോ സിസ്റ്റം, ഫ്യൂവൽ സപ്ലൈ സിസ്റ്റം, ഇഗ്നിഷൻ സിസ്റ്റം, ലൂബ്രിക്കേഷൻ സിസ്റ്റം, കൂളിംഗ് സിസ്റ്റം ആൻഡ് എഞ്ചിൻ സ്റ്റാർട്ടിംഗ് സിസ്റ്റം, പെർഫോമൻസ് ഓഫ് ഐ സി എഞ്ചിന്, അഡ്വാൻസ് എം പി എഫ് ഐ ആൻഡ് സി ആർ ഡി ഓവർ കൺവെൻഷണൽ സിസ്റ്റം, അതുപോലെ തന്നെ ഇൻട്രൊഡക്ഷൻ ടൈപ്സ് ഓഫ് ചേസിസ് ലേഔട്ട് വിത്ത് റെഫറൻസ് ടു പവർ പ്ലാന്റ് ലൊക്കേഷൻ ആൻഡ് ഡ്രൈവ്, വെഹിക്കിൾ ഫ്രെയിംസ്, വേരിയസ് ടൈപ്സ് ഓഫ് ഫ്രെയിംസ്, ഫ്രണ്ട് ആക്സിൽ ആൻഡ് സ്റ്റിയറിംഗ് സിസ്റ്റം, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇപ്പൊ നമ്മൾ പറഞ്ഞ വേരിയസ് ടൈപ്പ് ഓഫ് ഫ്രെയിംസ്, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ട് പരിചയമുള്ള സാധനങ്ങളാണ്, അതിന്റെ പേരുകൾ മാത്രം ഒന്ന് ഓർത്താൽ മാത്രം മതി. അപ്പൊ ഇത് അത്ര വലിയ പാടൊന്നുമില്ല ഈ ഓട്ടോമൊബൈൽ സെക്ഷൻ ഒന്നും പഠിക്കാൻ വേണ്ടി. കാരണം നമുക്ക് പരിചിതമായിട്ടുള്ള, നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അതിന്റെ പേര് എങ്ങനെയാണ്, ടെക്നിക്കൽ നെയിം എങ്ങനെയാണെന്നുള്ളത് മാത്രം, കാരണം ഇത് മനസ്സിലാക്കാൻ വളരെ ഈസി ആയിരിക്കും. ഇതിന്റെ ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അത്രയും ലോ ലെവലിൽ തന്നെയാണ്, ബേസിക് ആയിട്ടാണ് നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞ ക്ലാസ്സുകൾ എടുത്തു തരാം എന്നുള്ള ഓർത്ത് വയ്ക്കുക. ഇപ്പൊ ഇതിന്റെ നമ്മൾ ഇതിന്റെ സെക്ഷനിൽ, അതായത് നമ്മൾ ഇതിന്റെ വീഡിയോ ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞത്. പക്ഷെ ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പുതുതായിട്ട് വീണ്ടും നമ്മൾ ലൈവ് ക്ലാസ്സുകൾ തുടങ്ങാൻ പോവാണ്. അപ്പൊ അതിന്റെ ആദ്യത്തെ ക്ലാസ്സാണ് ഇന്ന് തുടങ്ങുന്നത്. നാളെ അടുത്ത ക്ലാസ് ദിവസങ്ങളിലോട്ട് നമുക്ക് ലൈവ് ക്ലാസ്സുകൾ ഇതിന്റെ കണ്ടിന്യൂസ് ചെയ്ത് പോകുന്നുണ്ടാവും. ഈ ലൈവ് ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നേരത്തെ മറ്റുള്ള ക്ലാസ്സുകളിൽ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് അത് ക്ലിയർ ചെയ്യാനും പറ്റും. ഇനി അതുപോലെ തന്നെ അതിന്റെ ഒപ്പം തന്നെ മോക്ക് ടെസ്റ്റ്, അതായത് ക്വസ്റ്റ്യൻ ക്ലിയർ ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഒരു കാര്യം കൂടി നമ്മൾ ഓരോ ക്ലാസ്സിനോട് അവസാനത്തേക്ക് വെക്കും. അപ്പൊ അന്ന് പഠിപ്പിച്ച കാര്യങ്ങളിൽ എന്തൊക്കെ പോസിബിൾ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, അതിന്റെ ആൻസർ എങ്ങനെയൊക്കെ ചെയ്യാം, ഏതൊക്കെയാണ് അതിന്റെ ആൻസർ, അതിന്റെ ഓപ്ഷൻസ് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ആ ഓപ്ഷൻ അതിനകത്ത് വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോവുകയും ചെയ്യും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് ഇതിന്റെ ബാക്കി ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിന്റെ ടൈപ്സ് ഓഫ് ഫ്രണ്ട് ആക്സില്, സ്റ്റിയറിംഗ് ജോമെട്രി, ആക്കർമാൻ ആൻഡ് ഡേവിസ് സ്റ്റിയറിംഗ് സിസ്റ്റം, പവർ ആൻഡ് പവർ അസിസ്റ്റഡ് സ്റ്റിയറിംഗ്, പോപ്പുലർ ഷാഫ്റ്റ്, യൂണിവേഴ്സൽ ജോയിന്റ്, കോൺസ്റ്റന്റ് വെലോസിറ്റി, യൂണിവേഴ്സൽ ജോയിന്റ്സ്, ഫ്രണ്ട് വീൽ ഡ്രൈവ്, ഫൈനൽ ഡ്രൈവ്, ഡിഫറൻഷ്യൽ, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫൈനൽ ഡ്രൈവ് ഇതൊക്കെയാണ്. അതുപോലെ തന്നെ വോം ആൻഡ് വോം വീൽ, സ്ട്രെയിറ്റ് വിവൽ ഗിയർ, സ്പൈറൽ വിവൽ ഗിയർ, ഹൈപ്പോഡ് ഗിയർ, ഫൈനൽ ഡ്രൈവ്സ്, ഡിഫറൻഷ്യൽ പ്രിൻസിപ്പിൾ, ടൈപ്പ് ഓഫ് ലോഡ്സ്, ആക്റ്റിംഗ് ഓൺ റിയർ ആക്സിൽ, റിയർ ആക്സിൽ ഹൗസിംഗ്, അതുപോലെ സസ്പെൻഷൻ സിസ്റ്റം, നീഡ് ഓഫ് സസ്പെൻഷൻ സിസ്റ്റം, ടൈപ്പ് ഓഫ് സസ്പെൻഷൻ, സസ്പെൻഷൻ സ്പ്രിംഗ്, ബ്രേക്കിംഗ് സിസ്റ്റം, ക്ലാസിഫിക്കേഷൻ ഓഫ് ബ്രേക്കുകൾ, ഡ്രം ബ്രേക്ക്, ഡിസ്ക് ബ്രേക്ക്, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യം. നമ്മുടെ ഇപ്പൊ നമുക്കൊരു ടൂ വീലർ ഒക്കെ ഉള്ളതാണ്, നമുക്ക് തന്നെ അറിയാം എന്താണ് ഡ്രം ബ്രേക്ക്, എന്താ ഡിസ്ക് ബ്രേക്ക് നമുക്കറിയാം. അപ്പൊ അതിനെ കുറിച്ചുള്ള പി എസ് സി പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തൊക്കെ വരും, എന്തൊക്കെയാണ് ചോദിക്കുക, അല്ലെ എന്തൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്, ഇങ്ങനെയുള്ള കാര്യം മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുക. കാരണം നമുക്കെല്ലാം അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടെങ്കിലും ഉണ്ട്, അതിൽ കേട്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ടെങ്കിലും ഉണ്ടാവും. തിയറി ഓഫ് ബ്രേക്കിംഗ്, മെക്കാനിക്കൽ, ഹൈഡ്രോളിക് ആൻഡ് ന്യൂമാറ്റിക് ബ്രേക്സ്, സെർവോ ബ്രേക്ക്, ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം, പൊലൂട്ടൻസ്, സോഴ്സ് ഫോർമേഷൻ എഫക്ട്സ്, ട്രാൻസിഷൻ ഓപ്പറേഷണൽ എഫക്ട്സ് ഓൺ പൊല്യൂഷൻ, എസ് ഐ എഞ്ചിൻ, കമ്പസ്റ്റൻ എഞ്ചിൻ ആൻഡ് കമ്പസ്റ്റൻ ആൻഡ് പൊലൂട്ടൻ ഫോർമേഷൻ, കെമിസ്ട്രി ഓഫ് എസ് ഐ എഞ്ചിൻ കമ്പസ്റ്റൻ, എച്ച് സി എൻ സി, ഹൈഡ്രോ കാർബൺസ്, കാർബൺ മോണോക്സൈഡ് ഫോർമേഷൻ, ഫോർ സ്ട്രോക്ക് ആൻഡ് ടു സ്ട്രോക്ക് എസ് ഐ എഞ്ചിൻ, നോ നൈട്രജൻ ഓക്സൈഡ് ഫോർമേഷൻ എസ് ഐ എഞ്ചിൻ, എഫക്ട് ഓഫ് ഓപ്പറേറ്റിംഗ് വേരിയബിൾസ് ഓൺ എമിഷൻ ഫോർമേഷൻ, സി എ എഞ്ചിൻ, കമ്പസ്റ്റൻ ആൻഡ് എമിഷൻസ്, ബേസിക് ഓഫ് ഡീസൽ കമ്പഷൻ, സ്മോക്ക് എമിഷൻ ഇൻ ഡീസൽ എഞ്ചിൻ, പാർട്ടിക്കുലേറ്റ് എമിഷൻ ഇൻ ഡീസൽ എഞ്ചിൻസ്, യൂസ് ഓഫ് അൺലൈഡഡ് പെട്രോൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഏതില് വരിക, ഈ നമ്മുടെ രണ്ടാമത്തെ സിലബസ് ആയിട്ടുള്ള ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് എന്നുള്ള ഭാഗത്തു നിന്ന് വരിക. അടുത്ത പാർട്ടാണ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്. നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ ഞെട്ടൊന്നും വേണ്ട, കാരണം കഴിഞ്ഞ ടെക്നിക്കൽ അസിസ്റ്റന്റ് എക്സാം ഇതിന്റെ ക്യാംകോന്റെ തന്നെ അതിന്റെ സിലബസ് ഇതേപോലെ തന്നെയായിരുന്നു. ഓട്ടോമൊബൈല്, മെക്കാനിക്കൽ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം. അഗ്രോ, അതുപോലെ തന്നെ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ്, ഈ മൂന്ന് ഭാഗത്തു നിന്നായിരുന്നു ഇതിന്റെ ക്വസ്റ്റ്യനുകൾ മുഴുവൻ വന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇൻസ്പയർ ടെക്നിക്കൽ പി എസ് സി കോഴ്സുകൾ നടത്തിയിരുന്നു. ആ കോഴ്സിൽ ഏകദേശം 38 ആളുകൾ, 100 ലിസ്റ്റാണ് വന്നത്, മെയിൻ ലിസ്റ്റ് വന്നത്. 100 മെയിൻ ലിസ്റ്റിൽ 38 ആളുകൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ആളുകളായിരുന്നു. അതിൽ ഇൻക്ലൂഡിംഗ് ആണ് ഫസ്റ്റ് റാങ്ക്, സെക്കൻഡ് റാങ്ക്, ഫോർത്ത് റാങ്ക്, ഈ റാങ്കുകളെല്ലാം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കോൺഫിഡൻസോടെ നമ്മൾ പറയുകയാണ്, ഇതില് വളരെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഉള്ള നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം തന്നുകൊണ്ടുള്ള ഒരു വാരി വലിച്ച് ഒരുപാട് തന്ന്, ഈ പറഞ്ഞ ഇതെല്ലാ സത്യസംഗതികളെ കുറിച്ച് അത്ര ഡീപ്പായി പഠിപ്പിച്ച് അങ്ങനെയൊന്നും അല്ല പഠിപ്പിക്കുക. ഇതിനു വേണ്ടി നിങ്ങൾക്ക് എന്ത് വേണം, ഇതിൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വരാൻ അല്ലെങ്കിൽ ആദ്യത്തെ അഡ്വൈസിൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ എന്തൊക്കെ വേണം, അത് പ്രകാരമാണ് നമ്മളിവിടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുക. അപ്പൊ അതിനുള്ള ക്ലാസ്സുകൾ മാത്രമായിരിക്കും ഇവിടെ നിങ്ങൾക്ക് തരിക. ഒരുപാട് വാരി വലിച്ച് ഭയങ്കര ഡീപ്പ് നോളജ് ഉണ്ടാക്കി തരാനെന്നുള്ള, നോളജ് ഉണ്ടാക്കി തരിക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. നമ്മൾ ഉദ്ദേശിക്കുന്നത് നോളജ് വേണം, അതിന്റെ ഒപ്പം തന്നെ
പി എസ് സി പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതെങ്ങനെ ചോദിക്കും, അതിന്റെ ആൻസറുകൾ എന്തൊക്കെയായിരിക്കും, അപ്പൊ അതിന് എന്തൊക്കെ കൺസെപ്റ്റുകൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു തരിക. അത് ഏറ്റവും ലോ ലെവൽ നിങ്ങൾക്ക് മലയാളത്തിലും ക്ലാസ്സുകൾ വേണമെങ്കിൽ തരും, അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷിന്റെ അതിനോടൊപ്പം തരും, നോട്ട്സ് ഒക്കെ ഇംഗ്ലീഷ് തന്നെയായിരിക്കും, ക്ലാസ്സുകൾ കൺസെപ്റ്റ് ഒക്കെ പറഞ്ഞുതരാം മലയാളത്തിൽ തന്നെ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നടക്കുക. ഓക്കെ, അപ്പൊ അടുത്ത ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ നമ്മൾ നോക്കാം. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ കിർച്ചോഫ് ലോ ഉണ്ട്, ഫോർമേഷൻ ഓഫ് നെറ്റ്വർക്ക് ഇക്വേഷൻ ബൈ മെഷ് കറന്റ് മെത്തേഡ് ഉണ്ട്, മെട്രിക്സ് റെപ്രസെന്റേഷൻ ഉണ്ട്, സൊല്യൂഷൻ ഓഫ് നെറ്റ്വർക്ക് ഇക്വേഷൻസ് ബൈ മെട്രിക്സ് മെത്തേഡ്, സ്റ്റാർ ഡെൽറ്റ കൺവേർഷൻ, മാഗ്നറ്റിക് സർക്യൂട്ട്, എം എം എഫ്, ഫീൽഡ് സ്ട്രെങ്ത്, ഫ്ലക്സ് ഡെൻസിറ്റി, റിലക്റ്റൻസ്, പെർമിയബിലിറ്റി, കമ്പാരിസൺ ഓഫ് ഇലക്ട്രിക് ആൻഡ് മാഗ്നറ്റിക് സർക്യൂട്ട്സ്, ഫോഴ്സ് ഓൺ കറന്റ് കാരിയിങ് കണ്ടക്ടർ ഇൻ മാഗ്നറ്റിക് ഫീൽഡ്, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, ഫാരഡേസ് ലോസ്, ലെൻസ് ലോസ് ലോ, സ്റ്റാറ്റിക്കലി ആൻഡ് ഡൈനാമിക്കലി ഇൻഡ്യൂസ്ഡ് ഇ എം എഫ്, സെൽഫ് ആൻഡ് മ്യൂച്വൽ ഇൻഡക്ടൻസ്, കപ്ലിംഗ് കോഫിഷ്യന്റ്, ആൾട്ടർനേറ്റിംഗ് കറന്റ് ഫണ്ടമെന്റൽസ്, ജനറേഷൻ ഓഫ് എസി ഫ്രീക്വൻസി പീരീഡ്, ആവറേജ് ആൻഡ് ആർ എം എസ് വാല്യൂ, ഫോം ഫാക്ടർ, പീക്ക് ഫാക്ടർ, ഫേസർ റെപ്രസെന്റേഷൻ, ജെ ഓപ്പറേറ്റർ, പവർ ആൻഡ് പവർ ഫാക്ടർ, സൊല്യൂഷൻ ഓഫ് ആർ എൽ സി സീരീസ് ആൻഡ് പാരലൽ സർക്യൂട്ട്സ്. ഇനി അതിനോടൊപ്പം തന്നെ ഡി സി മെഷീൻ, പ്രിൻസിപ്പിൾ ഓഫ് ഓപ്പറേഷൻ ഓഫ് ഡി സി ജനറേറ്റർ, ഇ എം എഫ് ഇക്വേഷൻ, ടൈപ്സ് ഓഫ് ജനറേറ്റർ, ഡി സി മോട്ടോർ, പ്രിൻസിപ്പിൾ ഓഫ് ഓപ്പറേഷൻ ഓഫ് ഡി സി മോട്ടോർ, ബാക്ക് ഇ എം എഫ്, നീഡ് ഫോർ സ്റ്റാർട്ടർ, ലോസസ് ആൻഡ് എഫിഷ്യൻസി, ടൈപ്പ് ഓഫ് മോട്ടോർസ്, ആപ്ലിക്കേഷൻ, ട്രാൻസ്ഫോമർ, പ്രിൻസിപ്പിൾ ഓഫ് ഓപ്പറേഷൻ, ഇ എം എഫ് ഇക്വേഷൻ, ലോസസ് ആൻഡ് എഫിഷ്യൻസി, ത്രീ ഫേസ് സിസ്റ്റം, ജനറേഷൻ ഓഫ് ത്രീ ഫേസ് വോൾട്ടേജ്, സ്റ്റാർ ആൻഡ് ഡെൽറ്റ സിസ്റ്റം, റിലേഷൻ ബിറ്റ്വീൻ ലൈൻ ആൻഡ് ഫേസ് വോൾട്ടേജ് ആൻഡ് കറന്റ്, ഫേസർ റെപ്രസെന്റേഷൻ ഓഫ് ത്രീ ഫേസ് സിസ്റ്റം, ഇൻഡക്ഷൻ മോട്ടോഴ്സ്, പ്രിൻസിപ്പിൾ ഓഫ് ഓപ്പറേഷൻ ഓഫ് ത്രീ ഫേസ് ഇൻഡക്ഷൻ മോട്ടോഴ്സ്, ആപ്ലിക്കേഷൻ ഓഫ് കേജ് ആൻഡ് സ്ലിപ്പ് റിംഗ് ഇൻഡക്ഷൻ മോട്ടോർ, സിംഗിൾ ഫേസ് ഇൻഡക്ഷൻ മോട്ടോഴ്സ്, കപ്പാസിറ്റർ സ്റ്റാർട്ട് റൺ, ഷെയർഡ് പോൾ യൂണിവേഴ്സൽ മോട്ടോഴ്സ് ആപ്ലിക്കേഷൻസ്, സിംഗ്രോണസ് ജനറേറ്റർ, പ്രിൻസിപ്പിൾ ഓഫ് ഓപ്പറേഷൻ ആൻഡ് ടൈപ്സ്. ഇത്രയാണ് നമ്മുടെ അതുപോലെ തന്നെ റിക്വയർമെന്റ് ഓഫ് ഗുഡ് ലൈറ്റിംഗ് സിസ്റ്റം, വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓഫ് ഇൻകാൻഡസന്റ് ലാമ്പ്, ഫ്ലൂറസെന്റ് ലാമ്പ് ആൻഡ് മെർക്കറി വേപ്പർ എനർജി എഫിഷ്യന്റ് ലാമ്പ്, സി എഫ് എൽ എൽ ഇ ഡി ലൈറ്റ്സ്, നീഡ് ഫോർ എനർജി മാനേജ്മെന്റ്, പവർ ക്വാളിറ്റി, ഹോം എനർജി മാനേജ്മെന്റ്. അടുത്ത നാലാമത്തെ, ഇത്രയാണ് ഇലക്ട്രിക്കലുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സിലബസ് എന്ന് പറയുന്നത്. എല്ലാം ബേസിക് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് പറയുന്നുള്ളൂ, അല്ലാതെ ഡീറ്റെയിൽ ആയിട്ടോ അല്ലെങ്കിൽ തിയറട്ടിക്കലായിട്ടോ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത് പഠിക്കാൻ വളരെ ഈസി ആയിരിക്കും. നമ്മൾ വലിയ കൺസെപ്റ്റ് വലിയ കൺസെപ്റ്റിലേക്കൊന്നും പോവാതെ തന്നെ സിമ്പിൾ കൺസെപ്റ്റുകൾ വെച്ച് തന്നെ നമുക്ക് ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നുള്ള ലെവലിലേക്ക് നമുക്ക് ഉയരാൻ പറ്റും. അപ്പൊ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗിനെ സംബന്ധിച്ച് ഐഡിയൽ ആൻഡ് റിയൽ ഫ്ലൂയിഡ്സ്, പ്രോപ്പർട്ടീസ് ഓഫ് ഫ്ലൂയിഡ്സ്, ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ ആൻഡ് ഇറ്റ്സ് മെഷർമെന്റ്, കണ്ടിന്യൂറ്റി ഇക്വേഷൻ, ബെർനോളിസ് തിയറ, ലാമിനാർ ലോ, ടർബുലൻ ഫ്ലോ ഇൻ പൈപ്സ്, ഡാർസി വെബ്സ് ആൻഡ് ഹെവൻസ് വില്യംസ് ഇക്വേഷൻ, മൂഡീസ് ഡയഗ്രാം, ഫ്ലോ ത്രൂ ഓറിഫൈസ് ആൻഡ് നോച്ച്, ഫ്ലോ ഇൻ ഓപ്പൺ ചാനൽ, എഞ്ചിനീയറിംഗ് പ്രോപ്പർട്ടീസ് ഓഫ് സോയിൽസ്, ഫണ്ടമെന്റൽസ് ഡെഫിനിഷൻ ആൻഡ് റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ മെക്കാനിക്സ് ഓഫ് സോയിൽ എറോഷൻ ടൈപ്സ്, വിൻഡ് ആൻഡ് വാട്ടർ എറോഷൻ, ഫാക്ടർ അഫക്റ്റിംഗ് എറോഷൻ, സോയിൽ ലോസ് എസ്റ്റിമേഷൻ, ബയോളജിക്കൽ എഞ്ചിനീയറിംഗ് മെഷേഴ്സ് ടു കൺട്രോൾ എറോഷൻ, ട്രേസസ് ആൻഡ് ബേൺസ്, വെജിറ്റേറ്റീവ് വാട്ടർവേസ്, ഗള്ളി കൺട്രോൾ സ്ട്രക്ചർ, ഡ്രോപ്പ്, ഡ്രോപ്പ് ഇൻലെറ്റ് ആൻഡ് ചൂട്ട് സ്പിൽവേസ്, എർത്തൺ ഡാംസ്, വാട്ടർ ഹാർവെസ്റ്റിംഗ് സ്ട്രക്ചർ, ഫാം പോൺസ്, വാട്ടർ ഷെഡ് മാനേജ്മെന്റ്, സൈമൾട്ടേനിയസ് ഹീറ്റ് ആൻഡ് മാസ് ട്രാൻസ്ഫർ ഇൻ അഗ്രികൾച്ചർ പ്രോസസിംഗ് ഓപ്പറേഷൻ, മെറ്റീരിയൽ ആൻഡ് എനർജി ബാലൻസ് ഇൻ ഫുഡ് പ്രോസസിംഗ് സിസ്റ്റം, വാട്ടർ ആക്ടിവിറ്റീസ്, സോപ്ഷൻ ആൻഡ് ഡിസ്റ്റോപ്ഷൻ ഐസോതെർംസ്, സെൻട്രിഫ്യൂഗൽ സെപ്പറേഷൻ ഓഫ് സോളിഡ് ലിക്വിഡ്സ് ആൻഡ് ഗ്യാസസ്, കൈനറ്റിക്സ് ഓഫ് മൈക്രോബിയൽ ഡെത്ത്, പാസ്ചറൈസേഷൻ ആൻഡ് സ്റ്റെറിലൈസേഷൻ ഓഫ് ലിക്വിഡ് ഫുഡ്സ്, പ്രിസർവേഷൻ ഓഫ് ഫുഡ് ബൈ കൂളിംഗ് ആൻഡ് ഫ്രീസിംഗ്, റെഫ്രിജറേഷൻ, കോൾഡ് സ്റ്റോറേജ് ബേസിക്സ് ആൻഡ് ആപ്ലിക്കേഷൻ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, അതുപോലെ തന്നെ മെക്കാനിക്സ് ആൻഡ് എനർജി റിക്വയർമെന്റ്, സൈസ് റിഡക്ഷൻ ഓഫ് ഗ്രാനുലർ സോളിഡ്സ്, പാർട്ടിക്കൽ സൈസ് അനാലിസിസ് ഫോർ കമ്മ്യൂണിറ്റഡ് സോളിഡ്സ്, സൈസ് സെപ്പറേഷൻ ബൈ സ്ക്രീനിങ്, ഫ്ലൂയിഡൈസേഷൻ ഓഫ് ഗ്രാനുലർ സോളിഡ്സ്, ന്യൂമാറ്റിക്, ബക്കറ്റ്, സ്ക്രൂ ആൻഡ് ബെൽറ്റ് കൺവേയിങ്, ക്ലീനിങ് ആൻഡ് ഗ്രേഡിംഗ്, എഫക്റ്റീവ്നെസ് ഓഫ് ഗ്രെയിൻ ക്ലീനർ, സോഴ്സ് ഓഫ് പവർ ഓഫ് ദ ഫാം, ഹ്യൂമൻ ആനിമൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, വിൻഡ്, സോളാർ ആൻഡ് ബയോമാസ്, ബയോഫ്യൂവൽ, ഡിസൈൻ ആൻഡ് സെലക്ഷൻ ഓഫ് മെക്കാനിക് മെഷീൻ എലമെന്റ്സ്, ഗിയേഴ്സ്, പുള്ളി, ചെയിൻ ആൻഡ് സ്പ്രോക്കറ്റ് ആൻഡ് ബെൽറ്റ്, ഓവർലോഡ്, സേഫ്റ്റി ഡിവൈസ് യൂസ്ഡ് ഇൻ ഫാം മെഷീനറി, മെഷർമെന്റ് ഓഫ് ഫോഴ്സ്, ടോർക്ക്, സ്പീഡ്, ഡിസ്പ്ലേസ്മെന്റ് ആൻഡ് ആക്സിലറേഷൻ ഓഫ് മെഷീൻ എലമെന്റ്സ്, ട്രാക്ടേഴ്സ് ആൻഡ് പവർ ടില്ലേഴ്സ് ടൈപ്പ്, സെലക്ഷൻ ആൻഡ് മെയിന്റനൻസ് ആൻഡ് റിപ്പയർ, സെലക്ഷൻ, മെയിന്റനൻസ് ആൻഡ് റിപ്പയർ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സിലബസ് എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇതിൽ പകുതി കരുമ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ഏതാണ് ഈ അഗ്രോ മിഷൻ, അല്ല അതുകൊണ്ട് അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് വരുന്ന പകുതി കാര്യങ്ങളും മെക്കാനിക്കലായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഫ്ലൂയിഡ്സും അതുപോലെ തന്നെ നേരത്തെ അതിനകത്ത് നമ്മൾ കണ്ട അതേ ഗിയർ, പുള്ളി, ചെയിൻ, അതിന്റെ സ്പ്രോക്കറ്റ്, ബെൽറ്റ്, അതായത് പവർ ഡ്രൈവുകൾ, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഇതും അതും കോമൺ ആയിട്ട് വരുന്നതാണ്. അതിനകത്ത് അഡീഷണൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ, ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ
ഏതിലുള്ളൂ, ഈ പറയുന്ന സിലബസിലുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ വരുന്നത് ഇലക്ട്രിക്കൽ മാത്രമാണ്. ഓട്ടോമൊബൈൽ മെക്കാനിക്കൽ പഠിച്ച ഒരു വ്യക്തിനെ സംബന്ധിച്ച് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. ഇനി ഇപ്പൊ ഇലക്ട്രിക്കലും അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് പഠിച്ചവർക്ക്, അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് പഠിച്ചവർക്കാണെങ്കിലും അതിനകത്ത് എന്തുണ്ട്, ഓട്ടോമൊബൈൽ ഉണ്ട്. ഇലക്ട്രിക്കലുകാർക്ക് മാത്രമാണ് ഓട്ടോമൊബൈലിനെ കുറിച്ച് ഒരു ബേസിക് നോളജിനെ കുറവുണ്ടാവുക. അവരെ സംബന്ധിച്ച് ഇത് ദൈനംദിന ജീവിതത്തിൽ കാണുന്ന സാധനങ്ങളാണ്. അതിനകത്ത് ഇതിന്റെ അഡീഷണൽ ഡീപ്പിലേക്ക് ഒന്നും പോകുന്നില്ല. അതിന്റെ എന്താ പറയാ, അതിന്റെ പ്രോബ്ലമാറ്റിക് ആയിട്ട് ഒരു സംഗതിയിലേക്ക് പോകുന്നില്ല. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കാണുന്ന സാധനങ്ങളെ അതിന്റെ ടെക്നിക്കൽ നെയിംസോട് കൂടി നമ്മളൊന്ന് പഠിക്കുന്നത് മാത്രമുള്ളൂ. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഒരു സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സിലബസിൽ നിങ്ങൾക്ക് പഠിച്ച് നല്ല ഉയർന്ന മാർക്ക് വാങ്ങിയാൽ ഉയർന്ന റാങ്കോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് അഡ്വൈസിൽ ജോലിയിലേക്ക് കയറുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ നിങ്ങൾ ഇത് ഇത്രയും സിലബസ് ഒക്കെ കണ്ട് ഇത്രയും വലുതാണല്ലോ സിലബസ്, ഇത്രയും സബ്ജക്റ്റുകൾ പഠിക്കണല്ലോ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് കൂളായിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരും. നിങ്ങളുടെ ഒരു എഫേർട്ട് ഇതുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു മനസ്സുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരും. അപ്പൊ ഈ ഒരു ഉറപ്പാണ് ഇൻസ്പയർ ടെക്നിക്കൽ പി എസ് സി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പൊ ഞങ്ങൾ പറയുന്ന രീതിയിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലുള്ള നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അപ്പൊ ഇതിനുള്ള ബെനിഫിറ്റുകളും ഞാൻ പറഞ്ഞു, ഡീമെറിറ്റുകളും ഞാൻ പറഞ്ഞു. ഒന്നും ഓരോരുത്തരെയും കൂട്ടി പറയുകയോ അല്ലെങ്കിൽ കുറച്ച് പറയുകയോ ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിന്റെ എല്ലാ ബെനിഫിറ്റുകളും ഉണ്ട്, അതിലെ ഡീമെറിറ്റുകളും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പ്രകാരം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ കൊട്ടിഘോഷിക്കപ്പെട്ട് വരുന്ന എക്സാമ്പിൾ എഴുതുന്നതിനേക്കാളും എത്രയോ ബെറ്റർ ആണ് ഒരു ജോലിയിലേക്ക് കയറാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ. ആരാലും അറിയപ്പെടാതെ ഒരു മൂലയ്ക്ക് വന്നു പോകുന്ന, സൈഡിൽ കൂടെ വന്നു പോകുന്ന എക്സാമുകളെ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇത്രയും നമ്മൾ ഏകദേശം ഒരു ക്ലാസ്സുകളൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങളിപ്പോ ആ ക്ലാസ്സുകളൊക്കെ കുറെ ആൾക്കാർ കാണുന്നുണ്ടാവും, കുറെ ആൾക്കാർ കാണുന്നുണ്ടാവില്ല. അപ്പൊ കാണാനില്ലാത്ത ആളുകൾക്ക് നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ എപ്പോൾ വരുന്നു വെച്ചാൽ, നമ്മൾ ലൈവ് ക്ലാസ് ഒക്കെ തുടങ്ങുമ്പോൾ, നമ്മൾ ഇന്ററാക്ട് ചെയ്ത് നമ്മൾ ക്ലാസ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ആവും. ആ ഒരു ടൈമിൽ വന്നിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ ഒരു ടൈം ഇതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക, നിങ്ങളൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ആ ടൈം ടേബിൾ പ്രകാരം നിങ്ങൾക്ക് ഇത് പഠിക്കണം, ഈ ഒരു ജോലി എനിക്ക് ആവശ്യമാണ് എന്നുള്ള ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്ന് ആ ഒരു ടൈം അതിനുവേണ്ടി മാറ്റിവെച്ചാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ ആ ട്രാക്കിലേക്ക് വരും. അപ്പൊ ഓട്ടോമാറ്റിക് ആ ട്രാക്കിലേക്ക് വന്നിട്ട് പിന്നെ അത് തിരിച്ചു പോകാതിരുന്നാൽ മതി. കാരണം നമ്മൾ നമ്മുടെ ഈ ആ ഒരു ട്രാക്കിൽ കൂടെ തന്നെ, ആ വന്നിരിക്കുന്ന ട്രാക്ക് കൂടെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഗവൺമെന്റ് ജോലി എന്നുള്ളത് നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കും. അപ്പൊ ഈ ഒരു ഉറപ്പാണ് ഇൻസ്പയർ ടെക്നിക്കൽ പി എസ് സി നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. അപ്പൊ അടുത്ത ക്ലാസ്സുകൾ മുതൽ നമ്മൾ ഫസ്റ്റ് ക്ലാസ് തുടങ്ങുന്നത് ഓട്ടോമൊബൈലിന്റെ ക്ലാസ് സെക്ഷൻ നമ്മൾ തുടങ്ങാൻ പോവാണ്. അപ്പൊ ഓട്ടോമൊബൈൽ സെക്ഷനുമായിട്ട് അടുത്തൊരു ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസ് നമ്പറിലോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ആപ്പിൽ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഇനി പുതുതായിട്ട് ഈ കോഴ്സിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഓഫീസ് നമ്മുടെ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ചേരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ചേരാം. ഇതിനോടൊപ്പം തന്നെ, ഈ കോഴ്സിനോടൊപ്പം തന്നെ ഇതിന്റെ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ആ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ പല പ്രാവശ്യം എക്സാം അറ്റൻഡ് ചെയ്ത പോലെയുള്ള ഒരു എഫക്റ്റ് ആണ് ഉണ്ടാവുക. ആ മോക്ക് ടെസ്റ്റിനകത്ത് ഉണ്ടാവുന്നത് നമുക്ക് ആ എഴുതിയ എക്സാമിന്റെ, നമ്മൾ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ എക്സാമിന്റെ മാർക്ക് എത്രയാണ്, നമ്മൾ ഇതുവരെ എത്ര എക്സാമുകൾ അറ്റൻഡ് ചെയ്തു, അതിനൊക്കെ എത്ര മാർക്ക് ഉണ്ട്, നമ്മുടെ പെർസെന്റേജ് എങ്ങനെയാണ്, നമ്മുടെ ഒരു പെർഫോമൻസ് ലെവൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഏത് പോർഷനിലാണ് നമ്മൾ വീക്ക് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു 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 മെത്തഡോളജിയിലാണ് അത് മോക്ക് ടെസ്റ്റ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിന് അതിലായത് അതിന്റെ എക്സ്പ്ലനേഷനും കൂടി നമ്മൾ ഇതിനോടൊപ്പം ഓരോ ക്വസ്റ്റിനോട് കൂടിയും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഡൗട്ട് വരുമ്പോൾ ആ എക്സ്പ്ലനേഷൻ കൂടി നിങ്ങൾക്ക് വായിച്ചു നോക്കി കഴിഞ്ഞാൽ ആ ക്വസ്റ്റിനെ കുറിച്ചുള്ള എല്ലാ ഡൗട്ടും മാറും. ഇനിയും നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങൾക്ക് ഡൗട്ടുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഡൗട്ട് ക്ലിയറിംഗ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ധാരണയായെന്ന് മനസ്സിൽ വിചാരിക്കുന്നു. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം, താങ്ക് യു.